ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലോക്കൽ സെറ്റപ്പിൽ ഒരു സീബ്രയുടെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ തരാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം തന്നെ 2-3 ദിവസം നമ്മൾ ഫാമിൽ ഇല്ലാതിരുന്നപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, താമരയ്ക്ക് ആമ്പലിനൊക്കെ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സീബ്രയുടെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ അടുത്തൊരു നമ്മൾ ഫൈറ്ററിൻ്റെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ കുറഞ്ഞ വിലയിൽ നല്ല ഫൈറ്റേഴ്സ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, ബ്രീഡിംഗ് പയേഴ്സ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സാപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തേക്കുക. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് ലോക്കൽ സെറ്റപ്പിലുള്ള ബ്രീഡിങ്സ് ഒക്കെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നമ്മളെ കൊണ്ട് പറ്റൂല്ലെന്ന് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അതിന് ചെറിയൊരു തുടക്കമായിരുന്നു നമ്മുടെ സീബ്രയുടെ ബ്രീഡിങ്. അപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയുള്ള സീബ്രാസ് വെച്ചിട്ടാണ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആ രീതിയിലൊരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോ കണ്ടു നോക്കുക. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലി കയറി നോക്കാം. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ടാങ്കുകൾ കുഴപ്പമൊന്നുമില്ല, എല്ലാത്തിനും നമ്മൾ ഓവർഫ്ലോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ സീബ്രാസ് ബ്രീഡ് ചെയ്യാൻ പറ്റത് എന്തായെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 2ാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇത്. എഗ്ഗുകളൊന്നും നമ്മൾ വന്ന് നോക്കുമ്പോൾ ഒന്നും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ചു. കാരണം എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ. എഗ്ഗ് ചെയ്തൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് എഗ്ഗ് ഒന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാം നശിച്ചു പോയി എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നശിച്ചു പോയെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ ഈ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ മാറ്റിയിട്ട് മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് എഗ്ഗ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. കുറേയൊക്കെ ഒരു വെള്ള കളറായിട്ടുള്ളത് ഫംഗസ് ആയിട്ട് നശിച്ചതാണെന്ന് തോന്നുന്നു. പിന്നെ മറ്റേതൊരു എന്താ പറയുക, ഒന്നും കൂടി കാണാത്ത പോലെ ഒരു ഗ്ലാസ് ടൈപ്പ് പോലെ അങ്ങനെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ഒന്നും കാണാതിരുന്നത്, എഗ്ഗൊന്നും കാണാതിരുന്നത്. സത്യം പറഞ്ഞാൽ ശരിക്കും ഒന്ന് പേടിച്ചു. എഗ്ഗ് എല്ലാം നശിച്ചു പോയി. നമ്മളുടെ ഈ ഒരു ബ്രീഡിങ് ഫ്ലോപ്പായെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ 2ാമത്തെ ദിവസം മുതൽ കുഞ്ഞുങ്ങളെല്ലാം ഹാച്ചായി തുടങ്ങും. എല്ലാം ഒന്ന് വിരിഞ്ഞ് ചെറുതായിട്ടൊന്ന് അനങ്ങി തുടങ്ങും. പക്ഷെ നമുക്ക് അതൊന്നും കാണാൻ സാധിച്ചില്ല. നമ്മൾ കുറേ നോക്കി കാണാൻ സാധിച്ചില്ല. പക്ഷേ നമ്മൾ ഒന്നും കൂടെ അങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ അനങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അത്ര വലിപ്പം ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ കുറേ നേരം ഇങ്ങനെ ഫ്ലാഷ് ലൈറ്റൊക്കെ അടിച്ച് സൂക്ഷിച്ച് നോക്കിയിരിക്കുമ്പോഴാണ് ചെറിയൊരു സാധനം അതിൽ അനങ്ങിയത്. ഇപ്പോൾ കണ്ടോ, ഞാൻ കാണിച്ചു തരാം, റൗണ്ട് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അനങ്ങുന്നത് കണ്ടോ. ചില സമയത്ത് ഇങ്ങനെ അനങ്ങാതിരിക്കുമ്പോൾ നമുക്കത് ഫിഷിൻ്റെ കുഞ്ഞാണോ നമുക്ക് അറിയില്ല. അത്രയും ചെറുതാണ്, വളരെ ചെറുതാണ്. ഇപ്പോൾ അത് അനങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ അറിയുന്നില്ല. ഇപ്പോൾ ഈ റൗണ്ടിൽ ഇട്ട് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ നമ്മളുടെ ഒരു കുഞ്ഞ്. പക്ഷെ ഒരെണ്ണം മാത്രമാണ് കണ്ടുള്ളൂ. വേറെ ഒരെണ്ണം പോലും ഞാൻ കുറേ നേരം തിരഞ്ഞു. നമ്മൾ ഈ എഗ്ഗിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് നേരം തിരഞ്ഞു നോക്കി. വേറെ ഒന്നും കാണാൻ സാധിച്ചില്ല. ആകെ ഒരേ ഒരു കുഞ്ഞിനെ മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആ ഒരു വെള്ള കളറല്ലാതെ ബാക്കി കാണുന്ന എഗ്ഗുകൾ കണ്ടോ, അത് ഹാച്ച് ആവും തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ ആ എഗ്ഗിൽ എന്തോ ഒരു നിഴൽ പോലെ, എന്തോ ഒരു അടയാളം പോലെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾ ഹാച്ച് ആവാറുള്ളതാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ചെറുതായിട്ട് എന്തോ ഒരു നിഴൽ അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ 2ാമത്തെ ദിവസമാണ്. നമുക്ക് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ 3ാമത്തെ ദിവസമായിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഒരു കുഞ്ഞിനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് വന്നിട്ട് നോക്കിയപ്പോൾ ആ ഒരു കുഞ്ഞിനെയും കാണുന്നില്ല, അതേപോലെ ആ എഗ്ഗുകളൊന്നും കാണുന്നില്ല. ഞാൻ കുറേ തിരഞ്ഞു നോക്കി, ആ ഒരു ഫിഷ് ഇരുന്ന ആ ഒരു ഭാഗത്ത് കുറേ തിരഞ്ഞു നോക്കി. ആ കുഞ്ഞിനെ നോക്കിയിട്ട് എവിടെയും കാണുന്നുണ്ടായിരുന്നില്ല. അതേപോലെ നമ്മളുടെ ആ എഗ്ഗ് ഇരുന്ന സ്ഥലത്ത് നല്ല വൈറ്റ് കളറിൽ കാണുന്നുണ്ടായിരുന്നു, അത് അവിടെ തന്നെയുണ്ട്. പക്ഷേ ബാക്കിയൊന്നും അങ്ങനെ കാണുന്നില്ല. ഒരു പൊടി പോലെ കാണുന്നുണ്ട്. മറ്റേ എഗ്ഗ് പോലെ, അതായത് ഒരു അടയാളം പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിനൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ആ ഒരു കുഞ്ഞിനെ കാണുന്നില്ല, അതേപോലെ ആ എഗ്ഗുകളെല്ലാം പൊടിയായിട്ട് കിടക്കുന്നു. അപ്പോൾ അതെല്ലാം നശിച്ചു പോയി, നമ്മളുടെ എക്സ്പെരിമെൻറ്റ് ഫെയിലായി പോയി എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. വളരെ സങ്കടം ഉണ്ടായിരുന്നു അത് കണ്ടുകഴിഞ്ഞപ്പോൾ. ഒരുപാട് നേരം തിരഞ്ഞു നോക്കി, എന്നിട്ടും കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മളുടെ ആ ഒരു സിലിക്കോൺ ഉണ്ടല്ലോ, ഗ്ലാസ് ഒട്ടിച്ചുള്ള ആ സിലിക്കോൺ, ആ സൈഡിലോട്ട് നോക്കുമ്പോൾ അവിടെ എല്ലാം നമ്മളുടെ കുഞ്ഞുങ്ങൾ പറ്റി പിടിച്ചിരിക്കുന്നു. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. പക്ഷെ ഇത് ഫോക്കസ് ആവുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് നേരം കഷ്ടപ്പെട്ടാണ് ആ കുഞ്ഞുങ്ങളെ കണ്ടുപിടിച്ചത് കേട്ടോ. നമ്മൾ ആ സൈഡിലേക്ക് ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ഈ താഴെ ഭാഗത്ത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ആ സിലിക്കോണ്ട് അതിലിങ്ങനെ പറ്റിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, വളരെ ചെറുത് പറഞ്ഞാൽ വളരെ ചെറുതാണ്. നമ്മൾ പിന്നെ ആ ഒരു സൈഡിലോട്ട് ശ്രദ്ധിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു
10 എണ്ണത്തിൽ കൂടുതൽ എന്തായാലും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നിരിക്കാം, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു ഭാഗത്ത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അതിന് ഹാച്ച് ആവാത്തതാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊന്നും അങ്ങനെ ഈ ഒരു സൈഡിലേക്കില്ല. ആ ഒരു മറ്റേ ഭാഗത്തായിട്ട് ഒരു 10-15 കുഞ്ഞുങ്ങളെ നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. നമ്മൾ എല്ലാം ഫെയിലായി എന്ന് വിചാരിച്ച സമയത്താണ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിതിനകത്ത് മറ്റേ സീബ്രാസിനൊക്കെ എടുത്തിട്ടിട്ട് ഇതിനകത്ത് കണ്ടീഷൻ ചെയ്യാൻ ഇനി എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഇട്ടേനെ. പക്ഷേ എന്തോ ഒരു കണ്ണങ്ങോട്ട് മാറിയപ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കണ്ടു. അവിടെ ആ മീൻ കുഞ്ഞുങ്ങളെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഉള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ പറയുക, അത്രയും ഫെയിലായി പോയെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ 4ാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്ന് നോക്കാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇന്നലത്തേക്കാളും ഹാപ്പിയായി. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഫ്രീ സിമ്മായിട്ടുണ്ട്. ഇതിലൂടെ നീന്തി കളിച്ച് നടക്കുന്നുണ്ട്. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 10-15 എണ്ണമാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ കൂടുതലുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ വീഡിയോയിൽ കറക്റ്റായി കാണിച്ചു തരാം. അത്രയും ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ക്യാമറയിൽ ഫോക്കസ് ആവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അത് കണ്ടില്ലേ, ഒരുവിധം എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെ നീന്തി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു വാഴയിലേക്ക് അതിനകത്ത് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിന്ന് നമ്മൾ ആ കൾച്ചറെ വെച്ചിട്ടുള്ള ഒരു ഇൻഫോസൂര്യ നമുക്കിതിനകത്ത് കുറച്ചൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇത്രയും ദിവസം നമ്മൾ വേറൊരു ഫീഡോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇന്നിപ്പോൾ 4ാമത്തെ ദിവസമാണ് നമുക്കിത് ഫ്രീ സിമ്മായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ നേരത്തെ ഇന്നലെ ആ സൈഡിൽ കണ്ട അത്ര എല്ലാ കുഞ്ഞുങ്ങളുള്ളൂ. വേറെ എവിടേക്കോ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവന്മാരെല്ലാം ഇന്ന് ഫ്രീ സിം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ മുകളിൽ നിന്ന് നല്ല രീതിയിൽ കാണാം. പിന്നെ അതിൽ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ചിലതിന് പച്ച, അതേപോലെ മഞ്ഞ, ചിലത് കളറില്ലാത്ത പോലെ അങ്ങനെ ചിലതുണ്ട്. അതായത് അത് റെഡ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലതൊരു മഞ്ഞയും പച്ചയും അങ്ങനെ ആയിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയം മുതൽക്ക് തന്നെ ഈ ഒരു ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് കളറൊക്കെ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്കിനി ഇൻഫോസോരി ഒന്ന് ഫീഡ് ചെയ്ത് നോക്കാം. ഇവന്മാർ കഴിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചുള്ള ഇൻഫോസോരി അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ല രീതിയിൽ ആ കളറെല്ലാം മാറി. സൂക്ഷിച്ച് നോക്കാമെങ്കിൽ അതിനകത്ത് നല്ല രീതിയിൽ ഇൻഫോസോരി ഫോം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് 4 ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റായി ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കുഞ്ഞന്മാരൊക്കെ ഒന്ന് ഫീഡ് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് ഇതൊരു ഗ്ലാസ് ടാങ്കിനകത്തോട്ട് എടുത്ത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഇരുട്ട് മുറിയിലേക്ക് കൊണ്ട് വയ്ക്കാമെങ്കിൽ നല്ല രീതിയിൽ ഒരു ഇൻഫോസോറി എടുത്ത് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊന്നും ചെയ്യുന്നില്ല. നമുക്ക് എന്തായാലും നേരെ കൊണ്ടുപോയിട്ട് നമ്മളുടെ ഫിഷിന് ആ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഇൻഫോസൂര്യ ഒരു ചെറിയ സിറിഞ്ചിനകത്തായിട്ട് ചെറിയ ഡ്രോപ്സ് ആയിട്ട് അവിടങ്ങളായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഫോസൂര്യ ആയതുകൊണ്ട് തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ എടുത്ത് കഴിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് അതെല്ലാം ഫീഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം കേട്ടോ. അടുത്ത ഒരു അപ്ഡേഷൻ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റത്തെ ഞായറാഴ്ചയാണ് കേട്ടോ. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. കാരണം നമ്മൾ ആ ഒരു വ്യാഴാഴ്ച തിരുവോണം ദിവസം വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞായറാഴ്ചയാണ് ഇപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷമാണ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫിഷുകൾക്ക് ഫീഡ് ചെയ്യണം. നമ്മുടെ ആ ഒരു പുതിയ സീബ്രാസിനോ അതുപോലെ നമ്മുടെ ഗപ്പീസിനോ ഒന്ന് ഫീഡ് ചെയ്യാൻ അങ്ങനെ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഫിഷുകളൊക്കെ എന്തായി എന്നുള്ളത് നമുക്ക് നോക്കാം. കുഞ്ഞുങ്ങളൊക്കെ ഫ്രീ സിം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗപ്പീസിനുള്ള ഫീഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് നേരെ നമ്മുടെ സീബ്രാസ് എന്തായെന്ന് ആദ്യം നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ സീബ്രാസ് ഒരു കുഴപ്പമില്ല, എല്ലാ കുഞ്ഞന്മാരും നല്ല ആക്റ്റീവായിട്ട് ഓടി നടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടാങ്കിൽ നോക്കുമ്പോൾ ചെറിയ രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ അടിയിലൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വാഴയിലേക്ക് ഇട്ടിട്ടുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കുഞ്ഞുങ്ങളെല്ലാം ആക്റ്റീവാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നുണ്ടാവും ആ ഒരു യെല്ലോ കളറൊക്കെ ചില കുഞ്ഞുങ്ങൾക്ക് കയറി വന്നിട്ടുണ്ട്. യെല്ലോയും ഗ്രീനൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഒരു എന്താ പറയുക അക്വേറിയം ഷോപ്പിൽ നിന്ന് വാങ്ങിയുള്ള ഫിഷുകളെയും കൊണ്ട് ചെയ്ത ആ ഒരു പരീക്ഷണം എന്തായാലും 100% സക്സസ് ആണ്. നമ്മൾ എന്താ പറയുക കണ്ടീഷനോ അങ്ങനെ ഒന്നും ചെയ്യാതെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളിതിൽ ഇൻഫോസൂര്യയാണ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ആ ഒരു ഇൻഫോസൂര്യയാണ് ഇപ്പോൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ വേണം, ഇൻഫോസൂര്യയുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഫാമിലി ചെറിയൊരു പണി കിട്ടി. ഇപ്പോൾ ഒരു 3-4 ദിവസത്തിന് ശേഷം തിരിച്ച് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം.
അതിന് മുമ്പ് വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ആ ഒരു സീബ്രാസിൻ്റെ മെയിൽസിനെ ഇവിടെ സെപ്പറേറ്റ് ആക്കി മാറ്റിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഫീമെയിൽസിനെ ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു കുറച്ച് ദിവസത്തിന് ശേഷം ഇവന്മാരെല്ലാം നല്ല രീതിയിൽ കണ്ടീഷൻ ചെയ്തിട്ട് ഒന്നും കൂടെ ബ്രീഡ് ചെയ്യിച്ച് നോക്കാം. ഇപ്പോൾ എല്ലാം ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷം പിന്നെ നമ്മൾ കിട്ടിയൊരു പണി കിട്ടിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫിഷിനൊക്കെ ഫീഡ് ചെയ്ത് നമ്മുടെ മിക്സഡ് ഗപ്പി ടാങ്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ വാട്ടർ ലില്ലീസ് എല്ലാം ലില്ലീസിൻ്റെ ഇലകളിൽ നിറയെ നമ്മളുടെ പുഴുകളുണ്ടല്ലോ, ഇല കടിച്ച് തിന്നുന്ന ആ പുഴുകൾ നിറഞ്ഞു നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുക. ഇപ്പോൾ ഈ ഒരു വാട്ടർ ലില്ലിയുടെയൊക്കെ ഇലയുടെ അടിയിലുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്താ പറയുക, നല്ല രീതിയിൽ അങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് ഈ പുഴുകളെല്ലാം. അപ്പോൾ ഇത് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ വാട്ടർ ലില്ലിയും താമരയും എല്ലാം നശിച്ചു പോകും, വാട്ടർ പ്ലാന്റ്സ് എല്ലാം നശിച്ചു പോകും. പ്രത്യേകിച്ച് നമ്മളുടെ ആ ഒരു മിക്സഡ് ഗപ്പി ടാങ്കിലുള്ള ആ ഒരു പ്ലാന്റിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം നശിച്ചു പോകും. അപ്പോൾ എന്തായാലും ഇവന്മാരെല്ലാം ഒന്ന് ഈ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് കളയണം. അതല്ലാതെ വേറെ വഴിയില്ല. അതല്ലെങ്കിൽ നമ്മളുടെ ഈ പ്ലാന്റുകൾ മൊത്തം നശിച്ചു പോകും. ഇത് ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമ്മളെന്താ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഒരു സീബ്രാസിൻ്റെ ഒന്ന് റിസൾട്ട് നിങ്ങൾ കാണിക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ അക്വേറിയം ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഫിഷൊക്കെ വെച്ച് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവും. അതേപോലെ വരും ദിവസങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഇനി അടുത്തത് ഫൈറ്റേഴ്സിനെയാണ് ബ്രീഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് പുറമെ മറ്റ് ഫിഷുകളുടെയും ബ്രീഡിങ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തിയേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.